എൻവയോൺമെന്റ് ഡേ. അത് സംബന്ധിച്ച് നമ്മളൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ പോവാണ്. ജൂൺ 1 എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് നമ്മൾ കേക്ക് കിട്ടിയതിൻ്റെ അടിയിലിരിക്കുന്ന ചട്ട ഉപയോഗിച്ചിട്ട് ഒരു ക്രാഫ്റ്റ് വർക്കാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതാണ് ചട്ട. നമ്മുടെ ഭൂമിയുടെ ഒരു സർക്കിളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ലെറ്റ്സ് ഗോ ടു ദ വീഡിയോ. ഇത് ഇങ്ങനെയൊക്കെ വരച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇത് എങ്ങനെയുണ്ട്? പൊളിച്ചുണ്ട്. ഇതിൽ നമ്മൾ എഴുതിയേക്കണേ ബെറ്റർ എൻവയോൺമെന്റ് ബെറ്റർ ടുമാറോ എന്നാണ് നമ്മൾ എഴുതിയേക്കണേ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊന്ന് കളർ ചെയ്യണം. കളർ ചെയ്യണേക്കാൾ മുമ്പ് നമ്മൾ മാർക്കർ ഉപയോഗിച്ച് ഇതൊന്ന് ഔട്ട്ലൈൻ ചെയ്തെടുക്കണം. മാർക്കർ ഇതുണ്ട്. ഇനി നമുക്ക് പെയിന്റ് ചെയ്യാനുള്ള പരിപാടി നോക്കാം. ഗ്രീനാണ് അടിക്കാൻ പോകുന്നത്. പക്ഷെ അതിനൊരു വെറൈറ്റി വേണ്ടേ? അതിനുവേണ്ടി ഞങ്ങൾ നമ്മുടെ ഗ്ലൂ ഫെവിക്കോൾ എടുത്തിട്ട് ഇവിടെയൊക്കെ നന്നായി അപ്ലൈ ചെയ്തിട്ട് മണ്ണിട്ട് മൂടുക. എന്നിട്ട് അത് ഉണങ്ങിയിട്ട് അതിൻ്റെ മുകളിൽ പച്ച ഫാബ്രിക് പെയിന്റ് അടിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു വെറൈറ്റി ആവില്ലേ? അത് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഗ്ലൂ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ഫെവിക്കോളും ഇച്ചിരി വെള്ളം മിക്സ് ചെയ്യണം. ആദ്യം കുറച്ച് ഫെവിക്കോൾ മതി. അതിലേക്ക് ലേശം വെള്ളം. ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഗൈസ് ഇതാ നമ്മളിതാ മണ്ണൊക്കെ ഇട്ട് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇനി ഉണക്കാൻ വെക്കണം. ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രീൻ ഫാബ്രിക് പെയിന്റ് എടുത്തിട്ട് ഇതിനെ അപ്ലൈ ചെയ്ത് കൊടുത്തേക്കാം. അപ്പം എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കറിയില്ല. നന്നായിരിക്കുമെന്ന് നമുക്കൊന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിത് ഉണക്കാൻ വെക്കാം. അപ്പൊ ഗായ്സ് ഇത് പെർഫെക്റ്റ് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പോസ്റ്റർ ഹെഡിങ് കൂടി എഴുതിയാൽ മതി. ഞങ്ങൾ വിചാരിച്ചതിനെക്കാട്ടും അടിപൊളിയായിട്ട് ചെയ്തിട്ടാണ് ഞങ്ങള് നോക്കൂ. ഇതിനോട് പുല്ല് പോലെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
വിചാരിച്ചില്ല ഇത്ര ഇത്രയും ഭംഗിയാവും ട്ടോ. അടിപൊളി. അപ്പൊ ഞങ്ങളെ പോലെയുള്ള കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇത് ഉപകാരപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യമുണ്ട് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇതുവരെയായിട്ട് ഞങ്ങളുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് ബിഗ് താങ്ക്സ്. അപ്പൊ ബൈ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം.